ഹായ് ഫ്രണ്ട്സ്, അക്വാട്രോപ്പ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് എൻ്റെ വീട്ടിലുള്ള ഒരു പ്ലാന്റഡ് ടാങ്ക് അക്വേറിയമാണ്. ഈ കാണുന്ന പ്ലാന്റഡ് ടാങ്ക് ഒരു ഇനിഷ്യൽ സെറ്റപ്പ് മാത്രമാണ്. ഈ പ്ലാന്റ്സ് എല്ലാം ഇപ്പോൾ നട്ടതേ ഉള്ളൂ. ഇനിയും എൻ്റെ ഫുൾ ഗ്രോത്ത് ആകുമ്പോൾ നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നതാണ്. ഈ പ്ലാന്റ് നട്ടേക്കുന്ന മീഡിയം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ പാറപ്പൊടിയാണ്, എം സാൻഡ്. ഇതിനകത്ത് പ്രത്യേകിച്ച് ഫെർട്ടിലൈസറോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഇതൊരു ഏഞ്ചൽ ഫിഷിന് വേണ്ടി പ്രത്യേകം മാത്രമുള്ളൊരു ടാങ്കാണ്. ഇതിനകത്തുള്ള മീൻ എന്ന് പറഞ്ഞാൽ ഏഞ്ചൽ ഫിഷ്, പിന്നെ സക്കർ, നമ്മുടെ സാധാ ബ്ലാക്കും അൽബിനോയും വരുന്നുണ്ട്. പിന്നെ ഒരു ടെട്ര, ഒരു ഫോർ പീസ്. ഇതിൽ കൂടുതൽ ഒത്തിരി മീനെ നമുക്ക് ഈ പ്ലാന്റ് ടാങ്കിനകത്ത് ഇടാൻ പറ്റത്തില്ല. പ്ലാന്റ് അറ്റാക്ക് ചെയ്യുന്ന മീനൊന്നും ഇതിനകത്ത് ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഏഞ്ചൽ ഫിഷും ടെട്ര മീനുകളൊന്നും പ്ലാന്റ് തിന്നോ അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ പ്ലാന്റ് ടാങ്കിൽ നമുക്ക് ഇവരെ ഇടാവുന്നതാണ്. പ്ലാന്റ് ടാങ്കിന് ഏറ്റവും വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലൈറ്റിംഗ് ആണ്. ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തേക്കുന്ന ലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ എൽ ഇ ഡി ട്യൂബ് ലൈറ്റാണ്. നമുക്ക് ഫ്ലൂറസെൻ്റ് ലാമ്പും ഉപയോഗിക്കാം, ഫ്ലൂറസെൻ്റ് ട്യൂബ് ലൈറ്റ് ഉപയോഗിക്കാം. പക്ഷേ ഇതിനൊക്കെ കറണ്ട് ചാർജ് കൂടുതലായതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ലത് എൽ ഇ ഡി ലൈറ്റിംഗ് ആണ്. അതെനിക്ക് നല്ലൊരു റിസൾട്ട് എനിക്ക് ഈ പ്ലാന്റ് ടാങ്കിന് തരുന്നുണ്ട്. പിന്നെ പ്ലാന്റ് ടാങ്കിന് സി ഒ ടു കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ എൻ്റെ ഈ ഒരു സെറ്റപ്പിലുള്ള പ്ലാന്റ്സിനൊന്നും സി ഒ ടു അധികം വേണ്ടാത്തതാണ്. കാരണം സി ഒ ടു പ്രൊവൈഡ് ചെയ്താൽ ഇതിൻ്റെ ഗ്രോത്ത് നല്ല ഫാസ്റ്റായിരിക്കും. ഇതിനകത്ത് ഞാൻ സി ഒ ടു പ്രൊവൈഡ് ചെയ്യാതെ ഇതിനകത്ത് വാട്ടർ ഫ്ലോ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ഈ ഓക്സിജൻ ഡിസോൾവ് ചെയ്യുന്നത് പോലെ തന്നെ സി ഒ ടു ഇതിനകത്ത് ഓട്ടോമാറ്റിക്കലി അറ്റ്മോസ്ഫിയറിൽ നിന്ന് ഡിസോൾവ് ആയിക്കോളും. അതുകൊണ്ട് അധികം സി ഒ ടു എക്സ്ട്രാ കൊടുക്കാതെ തന്നെ ഇതിനകത്ത് നാച്ചുറലി നടക്കുന്ന സി ഒ ടു ഇതിന് കിട്ടുന്നുണ്ട്. അതിനകത്ത് പ്രത്യേകിച്ച് അഡീഷണൽ സി ഒ ടു ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ ആർട്ടിഫിഷ്യലായിട്ട് കൊടുത്തേക്കുന്ന ലൈറ്റിംഗ് മാത്രമാണ്. ഒരു പ്ലാന്റ് ടാങ്കിന് മിനിമം ഒരു 8 hours എങ്കിലും ലൈറ്റ് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ബാക്കി ടൈം നമുക്ക് നോർമൽ നമ്മുടെ നാച്ചുറൽ ലൈറ്റും പിന്നെ രാത്രിയാകുമ്പോൾ പ്രത്യേകിച്ച് ലൈറ്റൊന്നും പ്രൊവൈഡ് ചെയ്യേണ്ട. ഒരു പകല് ഫുൾ ഒരു 8 hours നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ ലൈറ്റ് ഓൺ ആക്കി ഇട്ടാൽ മതി. എന്നിട്ടൊരു 8 hours കഴിയുമ്പോൾ ലൈറ്റ് അങ്ങ് ഓഫ് ആക്കുക, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് സിസ്റ്റം എല്ലാം വെച്ചാൽ മതി. ചിലർ 14 hours കൊടുക്കുന്നതുകൊണ്ട് പിന്നെ നമുക്ക് ഒത്തിരി ചെടികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇല്ലെങ്കിൽ 14 hours കൊടുക്കണ്ട. കാരണം വെച്ചാൽ ഒത്തിരി ടൈം ലൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് പായൽ അല്ലെ ആൽഗ ക്രിയേറ്റ് ആവും. അങ്ങനെ കൂടുതൽ മീൻ ഉണ്ടെങ്കിൽ അതിൻ്റെ വേസ്റ്റ് വന്നിട്ട് ഇതിനൊത്തിരി ഫെർട്ടിലൈസറായിട്ട് വെള്ളത്തിൽ അത് ആൽഗയൊക്കെ ആയി കൺവേർട്ട് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ലൈറ്റിങ് കുറച്ചുകൊണ്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു 8 hours മിനിമം മതി. 14 hours ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഹൈലി ഡെൻസ്ഡ് ആയിട്ടുള്ള കൂടുതൽ ചെടികളുള്ള ടാങ്കിലാണ് 14 hours ഒക്കെ ലൈറ്റിംഗ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഞാൻ ഈ ചെയ്തേക്കുന്ന പ്ലാന്റ് ടാങ്ക് എന്ന് വെച്ചാൽ ഏറ്റവും ലോ കോസ്റ്റായിട്ട് ചെയ്തേക്കുന്ന ഒരു പ്ലാന്റ് ടാങ്കാണ്. എനിക്ക് ഈ ചെടിയുടെ അക്വേറിയത്തിനെ മാത്രം ചിലവുകളേ വന്നിട്ടുള്ളൂ. അതിനകത്ത് കൊടുത്തേക്കുന്ന കല്ല്, ഡ്രിഫ്റ്റ് വുഡ്, സബ്സ്ട്രേറ്റ്, ഇതെല്ലാം നമ്മൾ നാച്ചുറലായിട്ടുള്ള നമ്മുടെ ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ മാത്രമാണ്. നമുക്ക് ആർക്കും ഏത് വീട്ടിലും നമുക്കിത് ഇങ്ങനെ ഉണ്ടാക്കാവുന്നതാണ്. ഇങ്ങനത്തെ ഒരു ടാങ്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് വലിയ കെയറും കാര്യങ്ങളൊന്നും വേണ്ട. നമ്മളൊന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ ഒരു കുളം പോലെ തന്നെ ഇത് ആക്ട് ചെയ്യും. മീനിൻ്റെ വേസ്റ്റിനകത്ത് വീണ് ഒരു ചെടികൾക്ക് ഫെർട്ടിലൈസറായി ഒരു സൈക്കിളായിട്ട് ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഒരു വീക്കിലി ഒരു 50% വാട്ടർ ചേഞ്ച് നല്ലതാണ്. കാരണം ഇതിനകത്ത് വാട്ടർ ചേഞ്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഈ ടാങ്കിൽ പായൽ കാര്യങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കും, പിന്നെ അസുഖങ്ങളൊന്നും വരാതിരിക്കും. അത് പ്ലാന്റിൻ്റെ ഗ്രോത്തിനും നല്ലതാണ്. പിന്നെ ഈ പ്ലാന്റ് ടാങ്കിന് വേണ്ടൊരു വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു വെള്ളത്തിനൊരു ഫ്ലോ ഉണ്ടായിരിക്കണം. ഈ വെള്ളത്തിനൊരു ചലനം നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കണം. അതിനൊരു സൈഡിൽ നിന്ന് നമുക്കൊരു പമ്പ് വെച്ച് ഒരു ഫ്ലോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ വേസ്റ്റുകളൊന്നും കൂടുതൽ ഈ അടിയാതെ നമുക്ക് ഫിൽട്ടറേഷൻ സിസ്റ്റത്തിലൂടെ എടുക്കാൻ
പറ്റണം. അല്ലെങ്കിൽ നല്ലൊരു ഫിൽട്രേഷൻ സിസ്റ്റവും കൊടുക്കണം. അല്ലെ കൂടുതൽ വേസ്റ്റ് നമ്മൾ ഈ സബ്സ്ട്രേറ്റിൽ പോയി കഴിഞ്ഞാൽ ഒത്തിരി അമോണിയ ആയിട്ട് മീൻ ചാകാനും കാര്യങ്ങളൊക്കെ, അല്ലെ വെള്ളത്തിന് ഒത്തിരി ആൽഗെ ക്രിയേറ്റ് ചെയ്യും. അതായത് നമ്മൾ നല്ലൊരു ഫിൽട്രേഷനും നല്ലൊരു വാട്ടർ ഫ്ലോ, നമ്മൾ നദിയിലൊക്കെ ഒഴുക്ക് പോലെ തന്നെ ഇതിനകത്തൊരു ഒഴുക്ക് വേണം. പിന്നെ ഈ അക്വേറിയത്തിൽ ഡ്രിഫ്റ്റ് വുഡ് വെക്കുമ്പോൾ നമ്മൾ മാക്സിമം നല്ല വൃത്തിയുള്ള സ്ഥലത്തു നിന്ന് എടുത്ത് ഡ്രിഫ്റ്റ് വുഡായിരിക്കണം. അഥവാ അഴുക്ക് ഡ്രിഫ്റ്റ് വുഡ് കിട്ടുന്നെങ്കിൽ നമ്മൾ നല്ല ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് അത് അക്വേറിയത്തിൽ വെക്കുന്നതായിരിക്കും നല്ലത്. ഈ വുഡിൽ ഒത്തിരി ഫംഗസ് അസുഖങ്ങളൊക്കെ ഈ വെള്ളത്തിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ് നമ്മൾ ഈ അഴുക്ക് സ്ഥലങ്ങളിൽ നിന്ന് ഈ വുഡൊക്കെ എടുത്തുകൊണ്ട് വന്ന്. അന്നേരം ഈ തടി എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ നല്ല സ്ഥലത്തു നിന്ന് നല്ല അങ്ങനെയുള്ള സ്ഥലത്തു നിന്ന് വെക്കുന്നതായിരിക്കും നല്ലത്. അതിനാൽ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അതേപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. അന്നേരം ഇനിയും കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പുതിയ വീഡിയോയിൽ ചെയ്യുന്നതാണ്. ആ വീഡിയോസ് നിങ്ങൾക്ക് കാണാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ബെൽ ഐക്കണും ഞെക്കാൻ മറക്കല്ല. താങ്ക് യു ഫോർ വാച്ചിങ്.